ഇന്ന് മന്ദാകിനി കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ബനാറസി പ്യൂർ ടിഷ്യൂ സാരിയാണ്. നമ്മൾ മന്ദാകിനി തുടങ്ങിയ സമയത്ത് ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള സെയിം സാരി ഉണ്ടായിരുന്നു. നമ്മുടെ പ്രൊഫൈലിൽ നോക്കിയാൽ അറിയാം. അതേ സാരിയിൽ ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ നമ്മൾ ചെയ്യിപ്പിച്ചെടുത്ത സാരിയാണിത്. സാരി നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, ശരിക്കും പേപ്പർ തിന്നാണ്, നന്നായിട്ട് ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന സാരിയാണ്. അതേപോലെ തന്നെ ഒട്ടും വെയിറ്റ് ഇല്ല. സാരിയുടെ ബോഡിയിൽ ബനാറസി ബ്രൊക്കേഡ് വീവിംഗ് ആണ്. ബ്രൊക്കേഡ് വീവിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല കട്ടിയാണ്, അങ്ങനെയല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡ് വീവിംഗ് ആണ് ഇതിന്റെ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇതിന്റെ മുന്താണിയിലും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ബ്രൊക്കേഡ് വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നല്ല ഭംഗിയുള്ള ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് കാണാം. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ആയിട്ടുള്ള ബ്രൊക്കേഡ് വീവിംഗ് ഉള്ള ബ്ലൗസ് പീസ് ആണ്. സാരി പാർട്ടി വെയർ ആയിട്ടും കല്യാണങ്ങൾക്കും ഒക്കെ ഉടുക്കാൻ പറ്റിയ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ചൂട് സമയത്തായാലും നമുക്ക് ഉടുക്കാൻ പറ്റിയ നല്ല സാരിയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഉടൻ തന്നെ മെസ്സേജ് ചെയ്യുക.